നമസ്കാരം, ഞാൻ അനിമോനാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു ചെറിയ പരിശ്രമം നടത്തുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ സാധാരണ മനുഷ്യർക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പല ആനുകൂല്യങ്ങളും അതിൻ്റെ അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് ആവശ്യക്കാർക്ക് അല്ലെങ്കിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ പോയ നിരവധി സാഹചര്യങ്ങൾ എൻ്റെ അനുഭവങ്ങളിലുണ്ട്. പലർക്കും അതിനെ സംബന്ധിച്ച് അറിയാൻ കഴിയുന്നില്ല. സർക്കാരിൻ്റെ സ്കീമുകൾ എന്തൊക്കെയാണ്, ആ സ്കീമുകളുടെ അവകാശികൾ ആരൊക്കെയാണ്, അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടുന്നത്, അത് എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടുന്നത്, ആ അപേക്ഷയോടൊപ്പം എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം, അതിനെ സംബന്ധിച്ച് ധാരണയില്ലാത്തതുകൊണ്ട് അതിൻ്റെ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ലഭിക്കാതെയും സമയബന്ധിതമായി അപേക്ഷ കൊടുക്കാതെയും ഇരിക്കുന്നതിൻ്റെ ഫലമായി ഈ ആനുകൂല്യങ്ങൾ അവകാശികൾക്ക് ലഭിക്കാത്ത നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച്, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ചും അവ എങ്ങനെ ലഭ്യമാകും എന്നുള്ളതിനെ സംബന്ധിച്ചും സാധാരണ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ഒരു അവയർനെസ് നൽകുക എന്നുള്ളതാണ് പ്രധാനമായും എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് ഞാൻ ലക്ഷ്യമിടുന്നത്. നമ്മൾക്ക് പലർക്കും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല ധാരണയുള്ളവരായിരിക്കും. അങ്ങനെ ധാരണയുള്ളവർ തീർച്ചയായിട്ടും അതിൻ്റെ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുവാനുള്ള പരിശ്രമം നടത്തണം. അഥവാ നമുക്ക് അറിയാത്ത കാര്യമായിരുന്നുവെങ്കിൽ ഇത് പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് ഇതിൻ്റെ പരമാവധി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ച് അവരെ സഹായിക്കാൻ കഴിയണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആനുകൂല്യം നമ്പർ 1, ദേശീയ കുടുംബ സഹായ നിധി. ഒരു കുടുംബത്തിലെ ഏണി മെമ്പർ മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് സഹായമായി നൽകുന്ന തുകയാണ് ദേശീയ കുടുംബ സഹായ നിധിയിൽ നിന്നുള്ള 20,000 രൂപ. ഈ തുക നൽകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. 60 വയസ്സിന് താഴെ ആയിരിക്കണം മരണപ്പെടുന്ന ആളിൻ്റെ പ്രായപരിധി. ആ മരണപ്പെടുന്ന ആൾ ആ കുടുംബത്തെ വരുമാനം കൊണ്ടുവന്നുകൊണ്ടിരുന്ന ആളായിരിക്കണം. അങ്ങനെ ഒരാൾ മരണപ്പെടുമ്പോൾ ദേശീയ കുടുംബ സഹായ നിധിയിൽ നിന്ന് ആ കുടുംബത്തിന് 20,000 രൂപ ധനസഹായമായി ലഭിക്കും. ആ ധനസഹായം ലഭിക്കുന്നതിന് എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത്? 1, ആൾ മരണപ്പെട്ട് 30 ദിവസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. ആ അപേക്ഷയോടൊപ്പം റേഷൻ കാർഡ് ഉണ്ടാവണം, അപേക്ഷകയുടെ അല്ലെങ്കിൽ അപേക്ഷകൻ്റെ ആധാർ കാർഡ് ഉണ്ടാവണം, അതോടൊപ്പം തന്നെ മരണപ്പെട്ട ആളിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം, പാസ്ബുക്ക് ഉണ്ടാവണം, അപേക്ഷകയുടെ പാസ്ബുക്ക് ഉണ്ടാവണം. റേഷൻ കാർഡ് BPL ആയിരിക്കണം. അഥവാ റേഷൻ കാർഡ് BPL അല്ല എങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന BPL സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. സാധാരണ നമുക്ക് BPL സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിന് പ്രയാസമുണ്ട്. എന്നാൽ കൺസേൺഡ് വാർഡ് മെമ്പറെയോ കൗൺസിലറെയോ അല്ലെങ്കിൽ പ്രദേശത്തെ പൊതുപ്രവർത്തകരെയോ കണ്ട് അവിടുത്തെ ആ പ്രദേശത്തിൻ്റെ ഗ്രാമസേവകൻ VOA, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ സമീപിച്ച് അതിൻ്റെ റിപ്പോർട്ട് എഴുതി വാങ്ങി പഞ്ചായത്തിൽ കൊടുത്ത് BPL സർട്ടിഫിക്കറ്റ് വാങ്ങാവുന്നതാണ്. ദേശീയ കുടുംബ സഹായ നിധിയിൽ നിന്നുള്ള ധനസഹായത്തിനുള്ള അപേക്ഷയുടെ കാലാവധി 30 ദിവസമാണ്. അഥവാ 30 ദിവസത്തിനുള്ളിൽ നമുക്ക് പല കാരണങ്ങളാൽ, ഒന്ന് നമുക്കിതിൻ്റെ ധാരണയില്ലാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് സമയത്ത് ലഭിക്കാത്തതുകൊണ്ടാവാം. എന്നിരുന്നാലും 30 ദിവസത്തിനുള്ളിൽ അഥവാ നമുക്ക് ഈ അപേക്ഷ കൊടുക്കാൻ കഴിയാതെ പോയാൽ മറ്റൊരു ഓപ്ഷനുണ്ട്. ഒരു വെള്ള പേപ്പർ, ജില്ലാ കളക്ടർക്ക് ഒരു വെള്ള പേപ്പറിൽ ഒരു മാപ്പ് അപേക്ഷ തയ്യാറാക്കണം. എൻ്റെ അറിവില്ലായ്മ മൂലം അല്ലെങ്കിൽ സമയത്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാകാഞ്ഞതുകൊണ്ട് സമയത്ത് ഇതിന് അപേക്ഷ നൽകാൻ കഴിഞ്ഞില്ല. അത് മാപ്പാക്കി എനിക്ക് ആനുകൂല്യം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്ക് ഒരു വെള്ള പേപ്പർ അപേക്ഷ എഴുതി അതിൽ 5 രൂപയുടെ കോർട്ട് ഫീസ് ആകുമ്പോട്ടിച്ച് ഈ അപേക്ഷയോടൊപ്പം വച്ച് വില്ലേജ് ഓഫീസിൽ കൊടുത്താൽ മതി. ഈ അപേക്ഷ വില്ലേജ് ഓഫീസിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഇത് താലൂക്ക് ഓഫീസിലും കൊടുക്കാം. താലൂക്ക് ഓഫീസിലാണ് ഈ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ അവിടെ നിന്ന് എൻഡോസ് ചെയ്ത് അത് ഫയൽ നമ്പർ ഇട്ട് അത് വില്ലേജ് ഓഫീസിലേക്ക് കൊടുക്കും. വില്ലേജ് ഓഫീസർ അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി വീണ്ടും താലൂക്ക് ഓഫീസ് വഴി മാപ്പപേക്ഷ വയ്ക്കുന്ന അപേക്ഷയാണ് കളക്ടറേറ്റിൽ ചെന്ന് കളക്ടറുടെ ഒരു അനുമതിയും കൂടെ കൊടുത്തതിന് ശേഷം ഫണ്ട് ലഭ്യമാകുന്നു. എന്നാൽ പലപ്പോഴും ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് കാലതാമസം വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താലൂക്ക് ഓഫീസിൽ നിന്നുള്ള ഫയൽ നമ്പർ ഉണ്ടെങ്കിൽ ആ ഫയൽ നമ്പറുമായി താലൂക്ക് ഓഫീസിൻ്റെ കൺസേൺ സെക്ഷൻ, പ്രത്യേകമായൊരു സെക്ഷൻ തന്നെയുണ്ട്. ആ കൺസേൺ സെക്ഷനെ സമീപിച്ചാൽ ആ അപേക്ഷയുടെ ഇന്നത്തെ സ്റ്റാറ്റസ് എന്താണോ
എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ചിലപ്പോൾ നമുക്ക് പല കാരണങ്ങളാൽ ഈ അപേക്ഷ അവിടെ മാറ്റി വച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കതൊന്ന് തിരക്കുന്നത് നന്നായിരിക്കും. വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ താലൂക്ക് ഓഫീസിലോ ഈ അപേക്ഷയുടെ സ്റ്റാറ്റസ് തന്നെ തിരക്കിയാൽ എന്തെങ്കിലും അതിലെന്തെങ്കിലും പിന്നെ കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് ആനുകൂല്യം ലഭ്യമാക്കാൻ. ദേശീയ കുടുംബസഹായ നിധിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാം എത്രയോ മരണവീടുകൾ സന്ദർശിക്കുന്നവരാണ്. ആ മരണവീടുകൾ നിങ്ങൾ എത്തുമ്പോൾ അവിടെ മരണപ്പെടുന്ന ആൾ 60 വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ ആ മരണ ദിവസം നമ്മൾ അവിടെ പോകുന്നത് കൂടാതെ മറ്റൊരു ദിവസം കൂടി ആ വീട് സന്ദർശിച്ച് ഇങ്ങനൊരു ആനുകൂല്യം കിട്ടാനുള്ള അർഹത നിങ്ങൾക്കുണ്ടുവെന്നും ഇന്ന ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കി നിങ്ങൾ ഇന്ന ഓഫീസിൽ സന്ദർശിച്ചാൽ അവിടെ സമീപിച്ചാൽ ആനുകൂല്യം കിട്ടുമെന്ന് കൂടി നിങ്ങൾ അവരോട് പറഞ്ഞാൽ ആ കുടുംബത്തെ എത്ര സഹായമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിയും. നിങ്ങളത് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നന്ദി, നമസ്കാരം.